ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും, നമസ്കാരം. ഞാൻ ബബിതയാണ്. അപ്പോൾ ഇന്ന് ഞാൻ പനിക്കൂർക്ക വെച്ചിട്ടുള്ള ഒരു ഹോം റെമഡിയുടെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണുക. വീട്ടിൽ മുതിർന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കിത് മസ്റ്റായിട്ടും അറിയാവുന്ന ഒരു ഇത് തന്നെയായിരിക്കും. അപ്പം നമുക്ക് കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇത് തയ്യാറാക്കി നമുക്ക് കുടിക്കാവുന്നതാണ്. ഇപ്പോൾ ഈ സമയം എന്ന് പറഞ്ഞാൽ ചൂടും തണുപ്പും കൂടെ ഒക്കെ ഒന്നിച്ച് വരുന്നതാണ്. നമുക്ക് പകൽ സമയത്തൊക്കെ നല്ല ചൂടും രാത്രി നല്ല തണുപ്പും ഒക്കെ ആയിരിക്കും. നമുക്ക് പെട്ടെന്നൊരു ജലദോഷം വരാനും ചുമ വരാനും ഒക്കെ ഉള്ള ഒരു സമയമാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പനിക്കൂർക്ക വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ആ പനിക്കൂർക്കയുടെ ഇല പറിച്ചിട്ട് ഇതുപോലെ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കൊരാശ്വാസം കിട്ടും. തന്നെയല്ല, നമ്മളിപ്പോൾ പുറത്തോട്ട് പോയെന്നിരിക്കട്ടെ, നമുക്കിപ്പം ഒരു മഴ നനഞ്ഞിട്ടൊക്കെ വരികയാണെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും, നമ്മളിങ്ങനെ ചീറ്റി നടക്കും അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടും ഇത് നമുക്ക് വളരെ നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 10 പനിക്കൂർക്ക ഫ്രഷ് ആയിട്ടുള്ള ഇല പറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്ത്, ഒരു 10 കുരുമുളക്, മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര, പിന്നെ ഒരു 5-6 തുളസി ഇല, 4-5 ഏലക്ക പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് നമ്മൾ ആ തിളയ്ക്കുന്ന സമയത്ത് കുറച്ച് കാപ്പിപ്പൊടിയും കൂടെ ഒക്കെ ഇട്ട് കാപ്പിയായിട്ട് കുടിക്കാമെങ്കിൽ അങ്ങനെയും കുടിക്കാം. അപ്പോൾ ഇനി നമുക്ക് തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 3 കപ്പ് വെള്ളമാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ 3 കപ്പ് വെള്ളത്തിൻ്റെ അളവാണ് ഞാൻ അവിടെ കാണിച്ച ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ അത് തിളച്ചിട്ട് ഒരു 2 ഗ്ലാസ് വെള്ളമായിട്ട് മാറണം. എങ്കിലേ ആ വെള്ളത്തിനകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻറ്റിൻ്റെ സത്തെല്ലാം ആ വെള്ളത്തിനകത്തോട്ട് ഇറങ്ങി വരണം. നമ്മൾ ആ 3 ഗ്ലാസ് വെള്ളത്തിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കുരുമുളക് വേണമെങ്കിൽ കുറച്ച് കുറയ്ക്കാമെങ്കിൽ കുറയ്ക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് അല്ലേ. അപ്പം എരിവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കുറച്ചുകൂടെ ശർക്കര വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾക്കൊരു കാപ്പിയായിട്ട് കുടിക്കണമെങ്കിൽ, അതായത് ഇത് നല്ലതായിട്ട് തിളച്ച് വരുമ്പോൾ കുറച്ച് കാപ്പിപ്പൊടിയും കൂടി ഇട്ടിട്ട് കാപ്പിയായിട്ട് കുടിക്കാമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും കുടിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഈ പനിക്കൂർക്കയുടെ ഔഷധ ഗുണങ്ങളെന്നൊക്കെ പറയുന്നത് പനിക്കൂർക്ക, തുളസി, ഇതിൻ്റെയൊക്കെ ഔഷധ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീടുകളിൽ പനിക്കൂർക്കയും തുളസിയും ഒക്കെ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഫ്ലാറ്റിലുള്ളവർ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ബാൽക്കണിയിലൊരു ചെറിയ ചട്ടിക്കകത്ത് കൊണ്ടുപോയി ഇതൊക്കെ വളർത്തുക. അപ്പം നമുക്ക് പെട്ടെന്നൊരാവശ്യം വന്നാൽ കുട്ടികളൊക്കെ ഉള്ളവർ മസ്റ്റായിട്ടും ഇത് വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം വേണ്ട, നമ്മുടെ വെള്ളം എല്ലാം നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പം അടുക്കളയിൽ നല്ല മണം വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ തുളസിയും പനിക്കൂർക്കയും ആ ഏലക്കയും ഇഞ്ചിയുടെയൊക്കെ നല്ലൊരു മണം നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കണം. അടച്ചു വെച്ചിട്ട് ജസ്റ്റ് ഒരു 10-15 മിനിറ്റ് അടച്ചു വെക്കുമ്പോഴത്തേക്കിന് അതിൻ്റെ ആ സത്തെല്ലാം അതിനകത്തോട്ട് ഇറങ്ങി പിന്നെ ഒരു ചെറിയ ചൂടോടുകൂടി വേണം നമ്മൾ കുടിക്കാൻ. അപ്പം നമ്മുടെ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പനിക്കൂർക്കയുടെ വെള്ളം ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടാൽ ഏകദേശം ഒരു സുലൈമാനിയുടെയൊക്കെ കൂട്ടിരിക്കും. കണ്ടാൽ നമുക്ക് അങ്ങനെയാണെന്നേ തോന്നത്തുള്ളൂ കുപ്പിയുടെ ഗ്ലാസ്സിൽ ഒഴിച്ചാൽ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പനിക്കൂർക്ക വീട്ടിലുള്ളവർ പെട്ടെന്ന് ജലദോഷം പനിയൊക്കെ വന്നാൽ ഇതുപോലെ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി കുടിക്കാൻ നമുക്ക് ആശ്വാസം വരുമെന്നുള്ള കാര്യത്തിന് ഉറപ്പാണ്. അത് കഴിഞ്ഞിട്ട് കുറയുന്നില്ലെങ്കിൽ നമുക്ക് അന്നേരം നോക്കാം ഹോസ്പിറ്റലിൽ പോകണമെന്ന്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വരുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്.